വീട് ജപ്തിയുടെ വക്കിലെത്തിയവനുണ്ട്, കടങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവനുണ്ട്, കടബാധ്യത കൊണ്ട് പ്രയാസപ്പെടുന്നവനുണ്ട്. അല്ലാ, എല്ലാത്തിനും നീ സലാമത്ത് നൽകണേ. അല്ലാ, എല്ലാത്തിനും നീ സലാമത്ത് നൽകണം. അല്ലാ, സലാമത്ത് നൽകണേ. അല്ലാ, ഈ മജ്‌ലിസിൽ ഇഖ്ലാസ് സൂറത്ത് ഓതുമ്പോ എന്തിനീയത്താണോ ഈ മുഅ്മിനീങ്ങളെ മനസ്സിന്റെ കത്തളങ്ങളുള്ളത്, റബ്ബേ ആ നിയത്തുകളെല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണേ. അല്ലാ, ഇൻഷാല്ലാ ഒന്ന് മുതൽ പത്ത് വരെ ഇഖ്ലാസ് തുടങ്ങുകയാണ്. ഒന്ന് മുതൽ പത്ത് വരെ ചൊല്ലുമ്പോൾ എന്റെ മുഅ്മിനീങ്ങളെ മനസ്സിലൊരു നിയത്ത് വെക്കാം. നമുക്ക് ലോകത്തിലോട് പറയും ബഹിമാനോട് മരിക്കണോ. ഒരു വെറുപ്പില്ലാതെ, ഒരു അകൽച്ചയില്ലാതെ, ഒരു പിരിയലില്ലാതെ, ഒരു ഹക്കടുപാട് ബാക്കിയില്ലാതെ നല്ല മനസ്സോടെ ലോകത്തിന് ഇന്ന് വിട പറയണോ. യജമാനനായ റബ്ബ് നമുക്ക് പൊരുത്തപ്പെടണോ. അല്ലാ അങ്ങനെ നല്ല മനസ്സോടെ ലോകത്തോടെ വിട പറയണം. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഒന്ന് മുതൽ പത്ത് വരെ ഇഖ്ലാസ് സൂറത്ത് ഓതുമ്പോ അത് നിങ്ങൾ മനസ്സിൽ കരുതുക. അല്ലാ, ഞാൻ മരണപ്പെടുമ്പോ ഈമാനോടെ മരിക്കണമെന്ന നിയത്ത് വെച്ച് ചൊല്ലുക, ഓതുക, തുടങ്ങുകയാണ് ഇഖ്ലാസ് സൂറത്തിന്റെ ഹക്ക് കൊണ്ട് അല്ലാഹു റാത്താക്കി തരട്ടെ. ഒരു പ്രിയപ്പെട്ട സഹോദരൻ പറഞ്ഞു, ഉസ്താദേ കഴിഞ്ഞ ഇഖ്ലാസ് സൂറത്തിലെ എന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ വിദേശത്താണ്. ആ പൊന്നുമോന് ലൈസൻസ് കിട്ടാൻ വേണ്ടി ഞാൻ നിയത്ത് വെച്ചിരുന്നു. അൽഹംദുലില്ലാഹ് ഒരുപാട് ടെസ്റ്റിൽ പരാജയപ്പെട്ടതാണ്. പക്ഷേ ആ ഇഖ്ലാസ് സൂറത്ത് ഓതിയ ബർക്കത്ത് കൊണ്ട് ഇഖ്ലാസ് സൂറത്തിന്റെ മഹത്വം നമ്മൾ അറിയണം. ഇഖ്ലാസ് സൂറത്തിന്റെ പവർ നമ്മൾ അറിയണോ. അൽഹംദുലില്ലാഹിന്റെ ബർക്കത്ത് കൊണ്ട് എന്റെ പൊന്നുമോൻ അല്ലാഹു ലൈസൻസ് റെഡിയാക്കി കൊടുത്തു. ഇഖ്ലാസ് സൂറത്തിന് വലിയ മഹത്വമുണ്ട്. നമ്മളിൽ നിന്നൊരു സാധനം നഷ്ടപ്പെട്ടു പോയാൽ, സ്വർണം നഷ്ടപ്പെട്ടു, കാശ് നഷ്ടപ്പെട്ടു, അതല്ലെങ്കിൽ വിലപിടിപ്പുള്ള വല്ല വസ്തുക്കൾ നഷ്ടപ്പെട്ടാൽ മനസ്സറിഞ്ഞൊരു 40 തവണ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ആ നഷ്ടപ്പെട്ടത് അല്ലാഹു നമുക്ക് തിരിച്ചെത്തിക്കുമെന്ന് മഹാന്മാരെ പഠിപ്പിക്കുകയാണ്. മോഷ്ടിച്ചവരുടെ മനസ്സിൽ അല്ലാഹു നന്മ കൊടുക്കുമെന്ന്, അഥവാ തിരിച്ചെത്തിക്കാനുള്ള മനസ്സ് കൊടുക്കുമെന്ന് മഹാന്മാര് നമ്മ പഠിപ്പിക്കുകയാണ്. 40 ഇഖ്ലാസ്. ബ്ലീഡിങ് കറക്റ്റ് ആവാത്ത സഹോദരിമാരുണ്ടല്ലോ, മെൻസസ് വരുമ്പോ വേദന സഹിക്കാൻ കഴിയാതെ പുളയുന്ന സഹോദരിമാരുണ്ടല്ലോ, അവർക്ക് നിങ്ങൾ 40 ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് വെള്ളം മന്ത്രിച്ചു കൊടുക്കുക. വലിയ ശിഫയാണ്, വലിയ റാഹത്താണ്. മുഅ്മിനീങ്ങളെ, ഒന്നും രണ്ടും മൂന്നും തവണ മക്കളുണ്ടായി അബോർഷനായി പോയവരുണ്ടല്ലോ, അവര് 40 തവണ ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് മന്ത്രിച്ച വെള്ളം കുടിക്കുക. നിങ്ങളെ മക്കളോ നിങ്ങളെ മരുമക്കൾക്കോ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ മന്ത്രിക്കണം. നമ്മളെ മന്ത്രിക്കുന്നതിൽ വലിയ മഹത്വമുണ്ട്. നമ്മുടെ ഉമ്മാനെ കൊണ്ട് നമ്മളെ മന്ത്രിപ്പിക്കണേ, നമ്മളെ ബാപ്പാനെ കൊണ്ട് നമ്മളെ മന്ത്രിപ്പിക്കണേ. ആ മന്ത്രത്തിൽ വലിയ ഫലമുണ്ട് എന്നാണ്. പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, നമ്മുടെ പൂമ്പാറ്റകൾക്ക് എക്സാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു നമ്മുടെ മക്കളെ നല്ല നിലക്കല്ല വിജയിപ്പിക്കട്ടെ, നല്ല നിലക്കല്ലാഹു വിജയിപ്പിക്കട്ടെ. അൽഹംദുലില്ലാഹ്. ഞാൻ മറ്റൊരു സന്തോഷം കൂടി പറയുകയാണ്, ഈ കുടുംബം ഇവിടെ ഇടക്കിടക്ക് വരുന്നതാണ്. അൽഹംദുലില്ലാഹ് ഉസ്താദേ,
ഇന്നലയച്ച മെസ്സേജ് ആണ് ഇന്ന് അവരെ വീണ്ടും അയച്ചിട്ടുണ്ട്. ഇന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പോസിറ്റീവ് ആണ്. ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യണം. ഇതിന് മുമ്പ് ഗർഭം രണ്ട് പ്രാവശ്യം ഉണ്ടായി പോയതാണ്. സുഹൈല എന്ന സഹോദരി റബ്ബേ നീ ഇത് നിലനിർത്തി കൊടുക്കണം. ഒരു അൽഹംദുലില്ലാ പറയി. റബ്ബേ നീ ഇത് നിലനിർത്തി കൊടുക്കണേ അല്ലാ, നിലനിർത്തി കൊടുക്കണേ അല്ലാ. ആ പ്രിയപ്പെട്ട സഹോദരിയോടും മറ്റുള്ള സഹോദരിമാരോടും പറയാനുള്ളത്, അപോർഷനായി പോവാതിരിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇഖ്ലാസ് സൂറത്ത് 40 തവണ ഓതിയിട്ട് നിങ്ങൾ കൊടുക്കുക. 40 തവണ നിങ്ങൾ ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ച് നിങ്ങൾ കൊടുക്കുക. അതിന് വലിയ മഹത്വമാണ്. ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മളെ മക്കളെ പരീക്ഷ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പേ നമ്മൾ അതിലെല്ലാം ദിക്റിലും മന്ത്രത്തിലൊക്കെ വിശ്വസിക്കുന്നവരാണ്. നമ്മളെ പരീക്ഷ എഴുതാനുള്ള പേനയിൽ ഇഖ്ലാസ് സൂറത്ത് ഓതി നിങ്ങളെ മന്ത്രിക്കുക. നല്ലതുപോലെ നിങ്ങൾ പഠിക്കണം. പഠിക്കാനിരിക്കുമ്പോ ഒരു ഗ്ലാസ് വെള്ളം നിങ്ങൾ മുന്നിൽ വെക്കുക. പഠനം കഴിഞ്ഞാൽ സൂറത്തുൽ ഇഖ്ലാസ് ഒരു തവണ ഓതി ആ വെള്ളത്തിൽ നിങ്ങൾ ഓതുക. അതേപ്രകാരം അല്ലാഹുവേ അലം നശ്റഹ് സൂറത്ത് ഓതിയിട്ട് വെള്ളത്തിൽ ഓതി കുടിക്കുക. അതൊക്കെ വലിയ മെമ്മറി പവർ വർദ്ധിക്കാൻ കാരണമാണ്. പറയാറില്ലെ മക്കളെ വാശിയാണ് ദേഷ്യമാണ്. അലം നശ്റഹ് സൂറത്ത് ഓതി നിങ്ങളെ മക്കൾക്ക് തേനിൽ മന്ത്രിച്ചു കൊടുക്കി. ഉറക്കത്തിലെ മൂത്രമൊഴിക്കുന്ന മക്കളല്ലേ അല്ലാ, കാലങ്ങളായി പ്രായം ഒരുപാടായി മൂത്രമൊഴിക്കല് മാറാത്ത ഞങ്ങളെ സഹോദര സഹോദരിമാര്, ഞങ്ങളെ കുഞ്ഞു മക്കളെ, അവർ നമ്മൾ അടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല, അങ്ങനെ ചെയ്യരുത്. ഒരിക്കലും അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്. അവർക്ക് ആയത്തുൽ കുർസിയോ നീട്ടി തേനിൽ മന്ത്രിച്ച് നിങ്ങളെ കൊടുക്കുക. രാത്രി കടക്കുന്ന നേരത്തെ, രാത്രി അവർ ഉറങ്ങുന്ന നേരത്തെ ആയത്തുൽ കുർസിയോ നീ തേനിൽ മന്ത്രിച്ച് നൽകുക. പിറ്റേ ദിവസം ആയത്തുൽ കുർസിയോ വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക. പിറ്റേ ദിവസം ആയത്തുൽ കുർസി ഓതി തേനിൽ മന്ത്രിച്ചു കൊടുക്കുക. പിറ്റേ ദിവസം വെള്ളത്തിൽ മന്ത്രിച്ചു കൊടുക്കുക. ഇങ്ങനെ ഓരോ ദിവസം ഇടവെട്ട് ഇടവെട്ട് മാറി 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 ഉറക്കത്തിലെ മൂത്രമൊഴിക്കുന്ന മക്കളെ, ഉറങ്ങാ നേരം നിങ്ങൾ ആയത്തുൽ കുർസിയോ വെള്ളത്തിലും തേനിലും മാറി മാറി മന്ത്രിച്ച് നിങ്ങൾ നൽകുക. 40 ദിവസം തുടരെയായിട്ട് ചെയ്തോളി. മഹത്തുക്കളെ ബറക്കത്ത് കൊണ്ട് ആയത്തുൽ കുർസിയുടെ പവർ കൊണ്ട് ആ കുട്ടിയുടെ ഉറക്കത്തിൽ മൂത്രമൊഴിക്കുന്നത്, അത് ചെറിയവരാണെങ്കിലും വലിയവരാണെങ്കിലും അല്ലാഹു വലിയ മാറ്റം കൊടുക്കുന്നതാണ്. അല്ലാഹു വലിയ മാറ്റം കൊടുക്കുന്നതാണ്. അത് പറഞ്ഞപ്പോ കൂട്ടത്തിൽ ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ ഇഖ്ലാസ് സൂറത്തിലേക്ക് തന്നെ മടങ്ങി വരികയാണ്. പരീക്ഷ എഴുതുന്ന മക്കളെ പേനയിൽ ഇഖ്ലാസ് സൂറത്ത് ഓതി നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക. എത്രയോ കുഞ്ഞു പൂമ്പാറ്റ മക്കളെ, എത്രയോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, ഉസ്താദെ പരീക്ഷയാണ്, SSLC ആണ്, +1 +2 ഡിഗ്രി എക്സാം ആണ്, PSC എക്സാം എഴുതാ നിൽക്കുകയാണ്. ഉസ്താദെ പേന മന്ത്രിച്ചു തരണമെന്ന് പറഞ്ഞ് പേന തരാറുണ്ട്. അതിലൊക്കെ ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് ഞാൻ മന്ത്രിച്ചു കൊടുക്കാറുണ്ട്. റബ്ബേ ഞങ്ങളെ മക്കളെ പരീക്ഷകളിൽ നല്ല വിജയം നൽകുക. അല്ലാ, പരീക്ഷയുടെ സമയത്ത് അവർ പഠിച്ചതെല്ലാം അവരെ ഓർമ്മയിൽ കൊണ്ടുവരണമല്ലാ. നല്ല ഫുൾ മാർക്കോടെ ഞങ്ങളെ മക്കളെ നീ വിജയിപ്പിച്ചു തരണമല്ലാ. നല്ല ഓർമ്മ ശക്തി ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ. സ്നേഹിതനുണ്ട് കൊടുവള്ളിയിലെ, എപ്പോഴും ആ കൂട്ടുകാരെ വിളിച്ചു പറയും, ഉസ്താദെ ഞാനെല്ലാം ശരിക്കും നോക്കിയിട്ടാണ് പോകുന്നത്, പക്ഷേ ഇന്റർവ്യൂവിന് എത്തുമ്പോ എനിക്കൊന്നും കിട്ടുന്നില്ല. ആ കൂട്ടുകാരനും അന്ന് ഓതാ കൊടുത്തത് സൂറത്തുൽ ഇഖ്ലാസ് ആണ്. സൂറത്തുൽ ഇഖ്ലാസ് 40 തവണ ഓതിയിട്ട് വെള്ളത്തിൽ മന്ത്രിച്ചിട്ട് കുളിച്ചു പോയിക്കോ. ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തോ. അൽഹംദുലില്ലാ,
ഒമ്പതാമത്തെ ഇന്റർവ്യൂ ആണെന്ന് തോന്നുന്നു. ഇഖ്ലാസ് സൂറത്ത് ഓതിപ്പോയ പിറ്റേ ദിവസം അല്ലാഹു ആ കൂട്ടുകാരന് വിജയം നൽകി. സൂറത്തുൽ ഇഖ്ലാസിന്റെ പവറാണ് ഞാൻ പറയുന്നത്, സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വമാണ് പറയുന്നത്. അതുകൊണ്ട് നല്ല നിയത്ത് വച്ചിരിക്കുക, മറ്റൊരു നിയത്തുമില്ലാതെ ഖൈറായ നിയത്ത് വച്ചിരുന്ന് അല്ലാഹ് ജനലക്ഷങ്ങളെ കൂടെ നിങ്ങൾ ഇഖ്ലാസ് സൂറത്ത് ഓതുക, അല്ലാഹു കബൂലാക്കട്ടെ. ഒന്ന് മുതൽ പത്ത് വരെ തുടങ്ങുകയാണ്. ഈമാൻ സലാമത്താവണം. മരിക്കുമ്പോ ആക്കിബത്ത് നന്നായി മരിക്കണം. ആനിയത്ത് വച്ചുകൊണ്ട് ഒന്ന് മുതൽ പത്ത് വരെ ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم كله كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد بسم الله الرحمن الرحيم قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد يلا രണ്ട് കൈനോദി മുഖം തടവി അല്ലാ നീ സ്വീകരിക്ക് അല്ലാ നീ കബൂലാക്ക് അല്ലാ ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ അല്ലാ ഈമാൻ സലാമത്താക്കണം അല്ലാ ഇഖ്ലാസ് നൽകണേ അല്ലാ ഞങ്ങൾ മരിക്കുമ്പോ സ്വർഗം കണ്ട് മരിക്കാന് ഭാഗ്യം തരണം അല്ലാ ഭാഗ്യം തരണം അല്ലാ ഭാഗ്യം തരണം അല്ലാ